Hi friends! Now, I am going to show you a hospital backpacking video. Now, I am going to show you a new life in the hospital. I am going to deliver it. December last, January 1st week, I am going to show you a date. Show kaka. Pack ये अलग देशन time आये थिंडे इन्हें बंदे के ने पराएं ने बच्चू ला बिना तो पलते ने इन्दे पुण्डे अनेकलो चिन्नूडे अनेकलो date थिंडे अड तोटों ने इंदा अनेकलो अपारिसरे तोट बोलूं नायने तारो ला अपार लादों ready आके वेच्चे थिंडे अधिने कुर्सी टेर video आना अपार video कानने वरे अरेंगलो new life hospital ले काने चिते पर discharge आये पौयेरे कंडेंगले इन्हें अंदिगलो extra आवश्यंडो निल्ला कारिंगलो उन्ने पराया टो पिन्ने In the previous video, I showed you some products for the baby. I told you about the product for the baby. That's a lot of questions. That's a lot of questions. What is our concept? We are prepared all the time. What is Allah's vision? That's what we are doing. That's what we are doing. We are ready all the time. We are ready for this delivery. हम तो बेबी के लिए साधनेंगलो वांगी ओड़ी पोई वांगा बच्चों नहीं ले ले नम के इन्दिगलो कावश्य लल द नमले ने वांगे डी बेरियम फिर ना तो बोलते ने हस्बैंड आने फिर ना तो पोवाने लल द अब हस्बैंड ने पोई टू वांगे आले चलपा द तर्तोलन नमले विचारिचा अधे दिके इतिकोणन नम नहीं ला Anda ni gelum, ini ada di lalai ni ane. Ipan ni gelum peti untuk kan di te, ijarikin down bolu deh di lalai perpadan ni lede. Ottum, anda ijarikan ni illa. Anda ni cingil le, ida ka walpan ni nollo, idin tu lele kaya kurai sholo to saade ni gelai. Sambo anda cingil le. Nyalah, orang section aite ane packi dite lalde, room lote lalde, lab room lote lalde, vary aite. Lengile, orang bakshya endi kuda ara airikum delivery time ni ndawa na arihila. Cepat kaku matra airikum, cepat mamara arengilu ndau, cepat ara arengilu airikum. Apa adon dene? Awerku ke petan kita endi tane, peladum ingene ready aki wicitil lalde. Namlu date correct awatondom, namu ke agdeshi enda ane sambikan parayam patya tondom, namu ke Inna alat kurun down nille, orang pun nillya. Inda nigelum, nyane manusia ini, allah tene ready aitana nikkunda deta. Aongke idile ndekhe nille noka, idir lab room lote illa daane. Apo lab room lote illa daane nigelum, orang flaski nyane idile ane becitil lade. Ini popo arthu bystander na arthi nigelum, chai nigelum ane nindengile, awerike pattan dikitta ane deta flaski idile ane becitil lade. Aduh poltenya tu ka patram, ini leh vekkanam, aduh ni anipu vechi tidak vekkanam. Pinnya baby ni kulipikani, cila hospital leh velichenna jodi karende, aku velicheni ini leh vechi tinde, apen new life ni kahani cewa orang gila kandeng gila justi kamin dia to, ending gilum extra awshendo nillade. Pinnya aduh poltenya, ini open maxi ane. Pinnya, ini inner galu. Apo open maxi, umum, jane, iuru delivery ke extra wangi, tidak. Poinnya, cinnu deh, ni, jane, ahuru time meli dana, allah ada. Pinnya, anada use ya, tuh, unde, edittu vechirno. Apo, ipun, jane, dah allah dum, omnu gude edittu, washi edittu, ready aki, iron cehidu vechira, ane. Pinnya, uru soap vechitin de. Endo ini chodi ke, ane gile, awer ke petan de edittu kodukala. Pinnya, adu poltenya. Tuni gelo ane, ini lillad. Apo itro lana lab room inde kitta itu vechitollo. Apo ini pa baby killa baby ne awerde washi dite awerde awerde terkili kawari dite ikum terjana ane, kami jari kena kaya ponen di cingun dite kangenya airono. Apo lab room lode terki polullo anum awshe manir nila padonnya ini lill vechitilla. Apa arinna veri commenti anam. Apo itro lolo lab room kitte ini lote niru. Tukar patrang gula beran ini dah. Apa itu amku macam apa?
പിന്നെ ഞാൻ ജസ്റ്റ് റൂമിലോട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതില് മറ്റുള്ള സാധനങ്ങളെ പോലെയല്ല, കുറച്ച് അധികം ഉണ്ട് എല്ലാതും. അപ്പൊ അതിനുള്ള കാരണം ഇൻഷാല്ല വഴിയെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും പ്രിപ്പയർഡ് ആയി എന്നുള്ളത്. അപ്പോ ഇത് പഞ്ചസാരയാണ്. അപ്പൊ റൂമിൽ ഇനിയിപ്പൊ നമുക്ക് തന്നെ ചായ ഉണ്ടാക്കി കുടിക്കണമെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ചിലപ്പോ നമുക്ക് അങ്ങനെ ആവശ്യം വരും. അപ്പൊ അതുകൊണ്ട് തന്നെ പഞ്ചസാരയും ചായപ്പൊടിയും കല്ലുപ്പും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പൊടിയപ്പും. കല്ലുപ്പ് എന്താന്ന് വെച്ചെങ്കിൽ നമുക്ക് ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ വരാതിരിക്കാൻ ഒരുപക്ഷെ നമുക്ക് ചൂടുവെള്ളത്തിൽ കല്ലുപ്പൊക്കെ ഇട്ടിട്ട് കഴുകേണ്ടി വരും. അപ്പൊ ഞാൻ ജസ്റ്റ് കുറച്ച് കയ്യിൽ കരുതിയതാണ്. പിന്നെ ഒരു കപ്പും അതുപോലെ തന്നെ ഒരു സോപ്പ് ബോക്സും. പിന്നെ അതെ കഞ്ഞിപ്പാത്രം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലൊരു കറിയുടെ ഒരു രണ്ട് ബൗള്. പിന്നെ പൊന്നും ചിഞ്ഞും ഒക്കെ ഉണ്ടാകുമ്പോൾ അവരുടെ ഉസ്വാസും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നോക്കേണ്ടി വരും. പിന്നെ ഞാൻ ഒരു കുപ്പിയിൽ കുറച്ച് എണ്ണ അധികം എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ ഇത്രയൊക്കെ പഞ്ചസാര കണ്ടപ്പോ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ രണ്ടു ദിവസത്തിന് അല്ലെങ്കിൽ ഒരു ദിവസത്തിനൊക്കെ ഇപ്പൊ ഇത്ര അധികം വേണം എന്നുള്ളത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവട്ടോ വരും വീഡിയോസിൽ എന്താണ് സംഭവം എന്നുള്ളത്. പിന്നെ ഒരു കുളിക്കണ സോപ്പും പിന്നെ ഒരു വാഷിംഗ് സോപ്പും അതുപോലെ തന്നെ പാത്രം കഴുകുന്ന ഒരു സോപ്പും. ഞാൻ മിക്ക ഹോസ്പിറ്റലിൽ പോകുമ്പോഴൊക്കെ ഇപ്പോൾ റിലേറ്റീവ്സിൻ്റെ അല്ലെ ഫ്രണ്ട്സിൻ്റെ കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് പാത്രങ്ങൾ കഴുകാതെ, അതായത് ജസ്റ്റ് അവർ ഒരു വാഷിംഗ് സോപ്പ് അവിടെ വെച്ചിട്ട് ഒരു സ്ക്രബറും വെച്ചിട്ട് ജസ്റ്റ് കഴുകിയെടുത്താൽ മതി. പക്ഷെ ശരിക്കും കഴുകാതെ വീണ്ടും വെറുതെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകി വെക്കുന്നത് അങ്ങനെയല്ല. സോപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കഴുകി വെക്കണം ഹോസ്പിറ്റലിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ. പിന്നെ ഒരു ഡെറ്റോളിന്റെ ചെറിയൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പ്ലേറ്റ് എടുത്തിട്ടുണ്ട്, കൂടെ പ്ലാസ്റ്റിക്കിന്റെ ഒരു പ്ലേറ്റും കൂടെ ഉണ്ട്. പിന്നെ ഒരു സ്റ്റീൽ ഗ്ലാസും രണ്ട് പ്ലാസ്റ്റിക് ഗ്ലാസും. പിന്നെ ഒരു ചെറിയ കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ സ്പൂണും കയ്യിലും അതുപോലെ തന്നെ ഒരു കുഞ്ഞു സ്റ്റീലിന്റെ കത്തി എടുത്തിട്ടുണ്ട്. ഇനി ഫ്രൂട്ട്സോ അതുപോലെ തന്നെ കോട്ടൺ ക്ലോത്ത് എന്തെങ്കിലും കട്ടിയാണെങ്കിൽ കത്തി കിട്ടിയെങ്കിൽ കത്തി എടുക്കാലോ. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോ ബക്കറ്റിക്ക് ഉള്ളത് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഈ ബക്കറ്റ് എടുത്തിട്ടുണ്ട്, നമുക്ക് എന്തെങ്കിലും വാഷ് ചെയ്തിട്ട് കൊണ്ടുപോയി ഇടണമെങ്കിലൊക്കെ ഉമ്മമാർക്ക് സുഖം ബക്കറ്റ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എക്സ്ട്രാ ബക്കറ്റും കൂടെ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു ബാഗാണ് കേട്ടോ. ബാഗിന്റെ വലുപ്പം തന്നെ ഉള്ളൂ. അപ്പൊ ഈ ബാഗ് ആകുമ്പോഴേ കുറേ കവറുകൾ ഇങ്ങനെ തൂക്കി പിടിച്ച് കൊണ്ട് നടക്കണ്ടല്ലോ, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ഈ ഒരു ബാഗ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതില് പുറത്തിട്ട് ഈ ഒരു ഇതില് ഞാൻ കുറച്ച് എ4 ഷീറ്റും അതുപോലെ തന്നെ ഒരു പെന്നും എടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഈ ഒരു കൊറോണ ടൈമും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ എന്താ നമ്മളെ അവസ്ഥ വരികയെന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പെന്നും പേപ്പറും എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് കവർ എക്സ്ട്രാ സിബിലെ മോഡല് കവർ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലെന്താന്ന് വെച്ചെങ്കില് ഒരു എന്താ പറയാ ഡിസ്പോസിബിൾ ബെഡ്ഷീറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗ്ലൗസ്, പിന്നെ ഒരു കത്രിക എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ കോട്ടൺ തുണി എന്തെങ്കിലും കട്ട് ചെയ്യേണ്ട ആവശ്യത്തിന് കത്രിക നല്ല വെച്ചെങ്കിൽ അങ്ങനെ എടുക്കാലോ. പിന്നെ ബേബിയുടെ ഒരു മിറ്റൻസ് ആൻഡ് ബൂട്ടീസ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സോപ്പ് ഇതിൽ എക്സ്ട്രാ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കവറ് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ അവർക്ക് സാധനങ്ങൾ, ഇത് നമ്മളെ സാധാരണ കവറാണ്, സിബുള്ള മോഡലൊന്നും അല്ല. അപ്പൊ എന്തെങ്കിലുമൊക്കെ അവർക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ കൈമാറേണ്ടി വന്നാല് കവർ അങ്ങനെ കരുതി വെച്ചതാണ്. പിന്നെ ഇതെന്താന്ന് വെച്ചെങ്കില് നമ്മള് നിലത്ത് വിരിച്ച് കിടക്കുന്ന പായല്ലേ, അതിന് പകരമായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതായിരുന്നു. പിന്നെ ഒരു ബുക്ക് എടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. ഇതിന്റെ ആവശ്യം 99% വരില്ല. ഒരു പേപ്പറും എന്തെങ്കിലുമൊക്കെ, പിന്നെ കുറച്ച് ടിഷ്യൂ. പിന്നെ ഇതിലാണ് ബ്രഷുകളും കാക്കുൻ്റെ ഇന്ത്യയും മക്കളെയും ബ്രഷും. അതുപോലെ തന്നെ ഇനിയിപ്പോ ഉമ്മമാരാരെങ്കിലും വരികയാണെങ്കിൽ അവരുടെ കയ്യിൽ ബ്രഷ് ഇല്ല, അല്ലെങ്കിൽ ഇനിയിപ്പോ ആരെ കൂടെ ഉള്ളതെങ്കിൽ അവരുടെ കയ്യിൽ ബ്രഷും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാൻ കണ്ടിട്ടില്ല, ബ്രഷും എക്സ്ട്രാ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ടൂത്ത് പേസ്റ്റൊക്കെ ഇതിലാണ് ഉള്ളത്.
പിന്നെ ഞാന് ഒരു പഴയ തുണി എടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ എന്തെങ്കിലുമൊക്കെ തുടക്കേ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരികയാണെങ്കിൽ കട്ട് ചെയ്തെടുക്കാനുള്ള ഒരു പഴയ തുണി. ഇത് തുണിയല്ല കേട്ടോ, പൊന്നുവിന്റെ പെറ്റിക്കോട്ടാണ്. ഇനിയിപ്പോ അവിടെ ചെന്ന് അലമ്പാക്കുന്നാവോ. പിന്നെ അതേ ഒരു തോർത്തുമുണ്ട് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി തോർത്തുമുണ്ട് നമ്മളെ ലേബർ റൂമൊക്കെ ആവശ്യം വരുമോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ബേബിക്ക് എങ്ങനെയാണ് അവർ ഉദ്ദേശിക്കണതെന്ന് അറിയില്ല. അതോ ഇനി അവരുടെ ഒരു കിറ്റ് ഉണ്ടാവുമല്ലോ, അതിലുണ്ടാവോ എന്ന് അറിയില്ല. പിന്നെ എന്താണെങ്കിലും അതിലിപ്പോ ഞാൻ വെച്ചിട്ടില്ല. പിന്നെ ഇതിൽ എന്താന്ന് വെച്ചെങ്കിൽ ഒരു ടിഷ്യൂന്റെ ഒരു പാക്കുണ്ട്. അതുപോലെ തന്നെ ബേബിയുടെ കുപ്പായങ്ങൾ അല്ലെങ്കിൽ ജബല് ഉണ്ടല്ലോ, അത് ഫുള്ള് പുതിയത് ഫുള്ള് വാഷ് ചെയ്തിട്ട് വെയിലത്തിട്ട് ഉണക്കി എടുത്തതാണ് ഇതിലുള്ളത്, ബേബിയുടെ തന്നെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെള്ളത്തുണികള് ബേബിക്ക് നമ്മൾ കോണകായിട്ട് ചുറ്റി കൊടുക്കുക, ചുറ്റി കെട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇതെല്ലാ ക്ലോത്തും ഞാൻ ആ ഒരു വലുപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ സൈഡിൽ കൂടി ഫുള്ള് സ്റ്റിച്ച് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പൊ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇപ്പൊ ചിന്നുവിന്റെ ഒക്കെ പറഞ്ഞാല് നമ്മള് ഞാൻ സ്റ്റിച്ച് ചെയ്തിരുന്നില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലോത്തിന്റെ നൂലൊക്കെ പൊക്കിൽ കൊടിമൊക്കെ ചുറ്റിയിട്ട് ബ്ലഡ് വരിക, അങ്ങനൊക്കെ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പൊ കുറച്ച് ക്ലോത്ത് എടുത്തുങ്ങാണ്ട് ഫുള്ള് വക്ക് അതായത് സൈഡിൽ കൂടി ഫുള്ള് സ്റ്റിച്ച് ചെയ്തുങ്ങാണ്ട് എടുത്തുകയാണ്. പിന്നെ ഒരു മാറ്റേണിറ്റി സാനിറ്ററി പാഡും അതുപോലെ തന്നെ നമ്മളെ ഡിസ്പോസിബിൾ പാൻറ്റീസും എടുത്തിട്ടുണ്ട് ഒരു പാക്ക്. ഇത് എക്സ്ട്രാ പാക്ക് ഞാൻ വേറെ വെച്ചിട്ടാണ്. പിന്നെ എന്റെ ഒരു പെയറും നൈറ്റിയും അതുപോലെ തന്നെ ഇന്നറുകളും സാദാ നൈറ്റിയാണ് കേട്ടോ ഇത്, അങ്ങനെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എക്സ്ട്രാ ഓപ്പൺ നൈറ്റി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതും ഇതേപോലെ പൊന്നൂനെയും ചിന്നൂനെയും ഒക്കെ പ്രസവിച്ച് കടന്നപ്പോ വാങ്ങിയതാണ്. പിന്നെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് എടുത്തിട്ടുണ്ട് ബേബിനെ ഇനിയിപ്പോ കിടത്താനും ഇതിനൊക്കെ ആവശ്യമായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ ഒരു ഡ്രൈ ഷീറ്റ് ചെറുത് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു പറഞ്ഞല്ലോ, അപ്പോ അതിന്റെ ചെറുതാണ് കേട്ടോ ഇത്, ഇതും എടുത്തിട്ടുണ്ട്. അപ്പൊ ഏതാ ആവശ്യമുള്ളതെന്ന് വെച്ചെങ്കിൽ അങ്ങനെ എടുക്കാലോ. പിന്നെ അതുപോലെ തന്നെ രണ്ട് ടർക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇപ്രാവശ്യം പുതിയത് വാങ്ങിയതാണ്, ഞാൻ നേരത്തെ കാണിച്ചിരുന്നു. പക്ഷേ ഇത് പൊന്നുവിന്റെയും ചിന്നുവിന്റെയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ കുറെ ടർക്കികള് കയ്യിലുണ്ട്. പിന്നെ ജസ്റ്റ് പുതിയ ബേബിക്ക് പുതിയതൊന്നും ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇങ്ങനെ അപ്പൊ ഒരുപാട് പേര് പറഞ്ഞിരുന്നു ടർക്കി കുറച്ച് കൂടുതൽ വാങ്ങിക്കോളൂ, തണുപ്പ് ടൈമല്ലേ, ബേബിനെ നന്നായിട്ടും കവർ ചെയ്യേണ്ടി വരും എന്നൊക്കെ. അപ്പൊ ഞാൻ കൂടുതൽ വാങ്ങാത്തത് ഇങ്ങനെ ഉണ്ടാവുകൊണ്ടാണ്. പിന്നെ ഇതൊക്കെ എന്റെ ഇന്നറുകളാണ്. പിന്നെ ബേബിയുടെ കുഞ്ഞു തോർത്തെടുത്തിട്ടുണ്ട്. പിന്നെ പതിയില് ഉള്ളത് പൊതപ്പാണ് കേട്ടോ, ഒരു രണ്ട് മൂന്ന് പൊതപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതേക്ക് ഇനി വെക്കാനുള്ളത് ഒരു സിംഗിൾ ബെഡ് ഷീറ്റും കൂടെയാണ്. അപ്പൊ അതും കൂടെ വെച്ചാല് ഓക്കെ ആയി. പിന്നെ നമ്മള് എക്സ്ട്രാ എടുക്കേണ്ടത് എന്തൊക്കെയാ വെച്ചെങ്കിൽ ചെരുപ്പ് കയ്യിൽ കരുതണം. സ്ലിപ്പ് നമ്മള് സാധാരണ നോർമൽ അതായത് നമ്മൾ പുറത്ത് കിടന്ന ഷൂ മോഡലൊന്നും അല്ലാതെ നമുക്ക് പെട്ടെന്ന് ബെഡിന്നൊക്കെ എണീറ്റ് ബാത്റൂമൊക്കെ പോകേണ്ടിയൊക്കെ വരുമ്പോ നമുക്ക് ഇടാൻ കണ്ടിട്ട് സുഖത്തിലില്ല. നമ്മളെ ഹവായ് മോഡലിലെ ചെരുപ്പ് കയ്യിൽ കരുതണം. അതുപോലെ തന്നെ പിന്നെ ഞാൻ എന്ത് ചെയ്തിരിക്കണ വെച്ചെങ്കിൽ മൊബൈല് ചാർജർ പവർ ബാങ്ക് അതുപോലുള്ളതൊക്കെ ആവശ്യമായിട്ട് വരുമല്ലോ. അപ്പോ അതല്ലാതെ ഞാന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് എഴുതിയിട്ട് ഡോർമെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോ എനിക്ക് പറ്റിയിട്ടില്ലെങ്കിലും കാക്കുവിനെ അത് നോക്കിങ്ങാണ്ട് എല്ലാവരും കളക്ട് ചെയ്യാൻ പറ്റും. അപ്പോ അതിപ്പോ തന്നെ എടുത്തു വെച്ചിട്ടും കാര്യമല്ല, കാരണം നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ്. ഇപ്പൊ ഈ ഒരു സമയത്ത് ഞാൻ പൊന്നുവിന്റെയും ചിന്നുവിന്റെയും ഡ്രസ്സുകളൊന്നും ഇപ്പൊ കയ്യിൽ കരുതിയിട്ടില്ല. പിന്നെ ഞാൻ കയ്യിൽ കരുതിയിട്ടുള്ളത് നമ്മളെ ആധാർ കാർഡ് പിന്നെ അതുപോലെ തന്നെ തിരിച്ചറിയൽ കാർഡ് അതിന്റെ ഒക്കെ ഫോട്ടോസ്റ്റാറ്റുകളും പിന്നെ അതുപോലെ തന്നെ SLC ബുക്കിന്റെ ഫോട്ടോസ്റ്റാറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു ബേബിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടണമെങ്കിൽ ഇന്ന ഇന്നതൊക്കെ വേണമെന്നുള്ളത്. അപ്പൊ ഞാൻ അത് നോക്കി വെച്ചിരുന്നോണ്ട് തന്നെ ആദ്യം അതെടുത്ത് വെച്ചു. പിന്നെ അപ്പൊ അതെല്ലാതും അങ്ങനെയുള്ള ഡാറ്റാസ് ആണ് ഈ ഒരു പൗച്ചിലുള്ളത്. പിന്നെ ഈ ഒരു പൗച്ചിലുള്ള എന്താന്ന് വെച്ചെങ്കിൽ മുടി ചെയ്യുന്ന കോമ്പും അതുപോലെ തന്നെ ക്രീമും കാര്യങ്ങളൊക്കെയാണ്. ഇത് പൊതുവെ എന്റെ ബാഗിൽ ഉണ്ടാവും, അത് തന്നെയൊക്കെ അങ്ങോട്ടും ആവശ്യം വരിക. പിന്നെ മക്കൾക്ക് എഴുതാൻ ഐബ്രോ പെൻസിലും പിന്നെ അവരുടെ മുടി കെട്ടാനുള്ള ബണ്ണും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിലുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇത് എക്സ്ട്രാ ഇതിലോട്ട് എടുത്തു വെച്ചിട്ടൊന്നുമില്ല, ഇതിലിരിക്കുന്നത് ഇതിലിരുന്നോട്ടെ. പിന്നെ ഏറ്റവും കൂടുതൽ
നമ്മൾ മറക്കാതെ എടുക്കേണ്ടതാണ് നമ്മളെ ഹോസ്പിറ്റൽ ഫയല്. അപ്പൊ ഹോസ്പിറ്റൽ ഫയലും ഈ ബാഗിന്റെ ഏറ്റവും മുകളിലായിട്ട് വെക്കും. ഇനിയിപ്പോ നമ്മള് ഇതിനല്ല, നമ്മൾ വേറെ ആവശ്യത്തിനാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അതായത് ഇപ്പൊ ഡിസംബർ 2nd എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ 2nd ആണ് ഇപ്പൊ പോകുന്നതെന്ന് വെച്ചെങ്കിൽ നമുക്ക് ആ ഫയൽ എടുക്കാൻ പോവുക, തിരിച്ചു വീട്ടിക്ക് വരിക, ആ ഫയല് ഇതേ സ്ഥലത്ത് വെക്കുക. കാരണം നമുക്ക് ചിലപ്പോ എന്തൊക്കെ ആയിരിക്കും ആ ഒരു ടൈമത്തെ അവസ്ഥ എന്ന് പറയാൻ പറ്റൂല. ചിലപ്പോ ഒക്കെ കളക്ട് ചെയ്യേണ്ടി വരെ കാക്കുവാണ്. അപ്പൊ കാക്കുവാൻ അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ എല്ലാതും പ്ലാൻ ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഇത് പൊതുപ്പുള്ള 2 എടുത്തിട്ടുണ്ട് കേട്ടോ. ഉമ്മമാരൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് ഇതാകാനും, പിന്നെ എനിക്കാണെങ്കിലോ നല്ല നന്നായിട്ട് കുളിരി കയറും ആ ഒരു ടൈമിലൊക്കെ ഗ്ലൂക്കോസ് ഒക്കെ കയറ്റുമ്പോള്. അപ്പൊ അതുകൊണ്ട് അതെല്ലാതും കണ്ടറിഞ്ഞ് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മള് സാനിറ്റൈസറും കാര്യങ്ങളൊക്കെ ഈ ഹാൻഡ് ബാഗിലുണ്ട്, ഇതിലോട്ടും ഒന്ന് വെക്കണം. പിന്നെ ഇനിയിപ്പോ എനിക്ക് ഡൗട്ട് ഉള്ളത് ലേബർ റൂമുക്ക് അത്യാവശ്യം വേണ്ടത് എന്തൊക്കെയെന്നുള്ളതാണ്. ബാക്കിയുള്ളതൊക്കെ നമുക്ക് റൂമിൽ വന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. ലേബർ റൂമിലോട്ട് എന്തെങ്കിലും എക്സ്ട്രാ ആവശ്യമുള്ളത് ഉണ്ടോന്ന് നിങ്ങൾ പറയണം. അതായത് ഇപ്പോ ന്യൂ ലൈഫിൽ ആരെങ്കിലും ഡിസ്ചാർജ് ആയി പോയവരുണ്ടെങ്കിൽ അതിന്റെ ഒരു ഡീറ്റെയിൽസ് എനിക്ക് തരിക കേട്ടോ, എന്തൊക്കെ ആവശ്യം വന്നു എന്നുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഹോസ്പിറ്റൽ ബാഗ് പാക്കിംഗ് വീഡിയോ. ഒരുപാട് പേര് പറഞ്ഞിരുന്നു ബാഗ് പാക്ക് ചെയ്യുന്നതിന്റെ അല്ലെങ്കിൽ എന്തൊക്കെയാണ് ആവശ്യമുള്ളതായിട്ട് നിങ്ങൾ എടുത്തു വെക്കുന്നത് എന്നുള്ളതൊക്കെ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സ് കസിൻസ് ഒക്കെ പ്രഗ്നന്റ് ടൈമിൽ ഇരിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്തിട്ട് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്തിട്ട് അറിയിക്കുക. പിന്നെ എല്ലാവരും മറക്കാതെ നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ ഞങ്ങളെയും കൂടെ ഉൾപ്പെടുത്തുക. അപ്പൊ ശരി, താങ്ക് യു, ബൈ ബൈ.